ഇതുപോലെയുള്ള സാമൂഹ്യ ദ്രോഹികൾ ഇവിടെ അഴിഞ്ഞാടുന്നത് കൊണ്ട് നീതി കിട്ടും വരെ ഞങ്ങൾ പോരാടും എന്നും എപ്പോഴും അവൾക്കൊപ്പം അവളാ നടവഴിയിൽ പിന്നിക്കീറി ചോരനാരായി കിടക്കുന്നല്ലോ നമ്മൾ പോന്നടിക്കാർന്നുമാരും കുറ്റം തെളിയിക്കാൻ നടക്കുന്നല്ലോ. അയാളോട് ഞാൻ ചിത്രീകരിക്കുന്ന കാര്യം പറഞ്ഞു. ഒപ്പം പൾസറിനോട് പറഞ്ഞില്ല. ഇനി ആദ്യം കണ്ടിട്ടൊന്നും പറഞ്ഞില്ല. സംശയത്തോടെ കണ്ടു മാറ്റി പ്രോഗ്രാമിൽ. പിന്നീട് ഒരു ചൂണ്ടിക്കാഴ്ചയിലാണ് തോന്നോ പറഞ്ഞത്. തോന്നമല്ല, ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ് മനുഷ്യാവകാശിക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന പോലെ പ്രതീകാത്മകമായ ഒരു കൂട്ടമാണ്. പ്രത്യേകിച്ച് ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ എല്ലാ നീതിബോധമുള്ള മനുഷ്യരും ഇവിടെ ഇന്ന് എത്തിയിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഞങ്ങളോ പോരാട്ടം ഏറ്റെടുക്കും. അത്രയാണ് ഇപ്പൊ നമുക്ക് പറയാനുള്ളൂ. ഇപ്പോ ആർക്ക് വേണമെങ്കിലും സംസാരിക്കാം. മലയാളം വളരെ സന്തോഷം. അയാളോട് ഞാൻ ചിത്രീകരിക്കുന്ന കാര്യം പറഞ്ഞു. ഒപ്പം പൾസറിനോട് പറഞ്ഞില്ല. ഇനി ആദ്യം കണ്ടിട്ടൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി അതിജീവിതയ്ക്കൊപ്പം ഗൂഢാലോചന വീരനെ ഞങ്ങൾ ബഹിഷ്കരിക്കും. ഗൂഢാലോചന വീരനെ ഞങ്ങൾ ബഹിഷ്കരിക്കും. നീതി കിട്ടും വരെ ഞങ്ങൾ പോരാടും എന്നും എപ്പോഴും അവൾക്കൊപ്പം എന്നും എപ്പോഴും അവൾക്കൊപ്പം. ഏത് സ്ത്രീ വിരുദ്ധ കൂട്ടായ്മ പറഞ്ഞാലും, ഏത് പുരുഷ കമ്മീഷൻ പറഞ്ഞാലും, പുരുഷ പീഡകർ പറഞ്ഞാലും ഇല്ല, ഞങ്ങൾ അനുവദിച്ചു തരില്ല. ഞങ്ങൾ പറയും അയാൾ ക്രിമിനൽ ആണെന്ന് തന്നെ കഴിച്ചുവിട്ടത് ഒരു സംശയവുമില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനെ കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു കുറ്റവാളിയെ, ഇങ്ങനെ ഒരു കുറ്റകൃത്യം കേട്ടിട്ടില്ല. ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുന്ന കുറ്റവാളിയാണ് ദിലീപ്. അയാളുടെ ഏതോ ഒരു സിനിമ ഇപ്പോ റിലീസാകാൻ പോവുകയാണ്. അതിന് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ നടൻ ഗസ്റോണി വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ് ആട്ടാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും. അത് സംശയവുമില്ല കാര്യത്തിലാണ്. ഞങ്ങൾ ആട്ടിത്തുപ്പ തന്നെ ചെയ്യും. ഞങ്ങളുടെ സഹോദരിയെ ക്രൂരമായി പിച്ചിച്ചീന്തിയ ഒരു ഇങ്ങനെ ഈ സമൂഹത്തെ പെൺകുട്ടികളെ വളർത്തും. പെൺകുട്ടികൾക്ക് ഇനി ജന്മം കൊടുക്കണ്ടേ എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. കാരണം ഇതുപോലെയുള്ള സാമൂഹ്യ ദ്രോഹികൾ ഇവിടെ അഴിഞ്ഞാടുന്നത് കൊണ്ട്. എന്തുകൊണ്ട് ഇതിനൊന്നും എതിരെ ഗവൺമെന്റ് നിൽക്കുന്നില്ല? ദിലീപിന് പണമുള്ളത് കൊണ്ടോ? ഐക്യദാർഢ്യം